ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക്. അപ്പോൾ ഞങ്ങൾ സ്കൂളിൽ ഓണപരിപാടിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് കണ്ട് സമ്മാനമൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ കുറേ പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സമ്മാനമായിട്ടാണ് കേട്ടോ ഞങ്ങൾ വന്നുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എൻ്റെ അനിയത്തീനെ ഉച്ചക്ക് തന്നെ ഇപ്പോൾ കൂട്ടാൻ വന്നു. അങ്ങനെ ഉച്ചക്ക് പോയി ഘോഷയാത്രയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ ഞങ്ങൾ ഇനി ഈ ഒരു സമ്മാനമൊക്കെ നാളെ പൊട്ടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ തന്നെ എൻ്റെ ചെറിയ അനിയത്തിൻ്റെ മുഖം വാടിയിട്ടാണ് ഉണ്ടായിരുന്നത്. കാരണം അവൾ വിചാരിച്ചു അവൾക്കില്ലയെന്ന്. അപ്പോൾ അവൾക്കുണ്ടായിരുന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ അവൾക്ക് ശരിക്കും ഇല്ല. പിന്നെ ഞാനും എൻ്റെ റിംഷയും കൂടെ വരുന്ന റോഡിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണ് വന്നത്. കാരണം അപ്പോൾ അവൾക്ക് കിട്ടിയതിന് സങ്കടമാവില്ലേ. അപ്പോൾ അങ്ങനെ കാരണം അതാണ് യൂഷ്വലി നടക്കാറ്. അപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയെന്ന് ഞാനൊന്ന് പറഞ്ഞു, ഒരു ചോട്ട സൈസ് ഉണ്ട് ഇനി. അപ്പം പറഞ്ഞു ഇത് ഇവൾക്ക് കിട്ടിയതാണെന്ന്. അപ്പോൾ ആ ഒരു ചില്ലിലും എക്സൈറ്റ്മെൻറ്റിലും ആണ് കേട്ടോ വിളിക്കുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനിയിപ്പോൾ പറയണ്ട അവളോട്, കാരണം ഇത്രയും നല്ല സന്തോഷത്തിലല്ലേ അവളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവൾക്ക് കിട്ടിയത് ഇങ്ങനത്തെ ഒരു കണ്ടെയ്നറായിട്ട് നല്ല ടൈറ്റായിട്ട് നല്ല ക്വാളിറ്റി ഉള്ളതും. ഇത് ചെറിയ ചെറിയ സംഭവങ്ങളാണെങ്കിലും നമുക്ക് ഇതൊക്കെ ഗിഫ്റ്റായിട്ട് കിട്ടുമ്പോൾ നല്ലൊരു എക്സൈറ്റ്മെൻ്റ് ആണല്ലേ. അപ്പോൾ ഞാൻ പറിച്ച് മാന്തി വലിച്ചിട്ടാണ് ഇത് തുറക്കുന്നത്. അപ്പോൾ എനിക്ക് ടോട്ടലി 6 കിട്ടിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ് പോയ സമയത്തൊക്കെ നടന്ന ഓരോരോ അതിൻ്റെയൊക്കെ ഇപ്പോൾ കിട്ടിയതാണ്. പിന്നെ ഇവക്ക് ഓണത്തിൻ്റെ പരിപാടിക്കും കിട്ടിയത് 3 കേട്ടോ. ഒന്ന് ഈ ഒരു ലൈറ്റ് പിങ്ക് ടോപ്പുള്ളൊരു കണ്ടെയ്നറും പിന്നെ ഇതേ മേലുള്ള അങ്ങനത്തെ 2 കേട്ടോ. അപ്പോൾ ഞങ്ങൾ നല്ല എക്സൈറ്റഡ് ആയിരുന്നു. കാരണം ഇന്നലെ ഞങ്ങൾക്ക് ക്ഷമ എന്ന് പറഞ്ഞ ആ സാധനം ഞങ്ങൾക്ക് ഇന്നലെ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്നാണ് പൊളിച്ച് ഇന്ന് രാവിലെ ആയപ്പോൾ തന്നെ നമുക്ക് പൊളിക്കുക പറഞ്ഞിട്ട് ഭയങ്കര, എനിക്കാണെങ്കിലോ പിന്നെ തീരെ സഹിക്കുന്നില്ല. അപ്പം നമ്മൾ രാവിലെ തന്നെ ഇത് പൊട്ടിച്ചു കിട്ടും. അപ്പം എൻ്റെ മുഖമൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നമ്മളൊക്കെ ഇപ്പോൾ രാവിലെ നീച്ചിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ, ചായക്ക് കുടിച്ച് കുറച്ചായിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഞങ്ങളെ സ്കൂളിൽ ഓണത്തിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനാണ് ഇതൊക്കെ കിട്ടിയത്. അപ്പോൾ അതിൻ്റെ വീഡിയോ വരുന്നുണ്ട്. കാണാനായിട്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. സോ ബൈ.